ഗോപു നന്ദില ജി മാർട്ടിൽ ചില്ലാക്സ് ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഡബിൾ ഡോർ റെഫ്രിജറേറ്റേഴ്സിനെല്ലാം അപ് ടു 40% ഓഫ് ഉണ്ട്. സാംസങ്, LG, ഹെയർ, കെൽവിനേറ്റർ, ബോഷ്, വേൾപൂൾ, ഗോദ്രേജ്, വോൾട്ടാസ് അങ്ങനെ തുടങ്ങിയ എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡ്സും അവൈലബിൾ ആണ്. ഈ പറഞ്ഞ എല്ലാ മോഡൽസിലും ലോ കോസ്റ്റ് EMI അവൈലബിൾ ആണ്. മാത്രമല്ല ഡെയിലി ഒരു 66 രൂപ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു റെഫ്രിജറേറ്റർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. സോ ഈ സെഗ്മെന്റിൽ സാംസങ്ങിന്റെ 5-in-1 കൺവേർട്ടബിൾ, ഹെയറിന്റെ 7-in-1 കൺവേർട്ടബിൾ, മാത്രമല്ല ബോഷിന്റെ 3 ഡോർ കൺവേർട്ടബിൾ ആയിട്ടുള്ള റെഫ്രിജറേറ്റേഴ്സും അവൈലബിൾ ആണ്. അതുപോലെ പല കപ്പാസിറ്റിയിൽ ഡിഫറെന്റ് കളേഴ്സിൽ ഡിഫറെന്റ് മോഡൽസ് അവൈലബിൾ ആണ്. ജനറലി ഡബിൾ ഡോർ റെഫ്രിജറേറ്റേഴ്സിൽ 1 ഇയർ പ്രൊഡക്റ്റ് വാറന്റി ആണ് കാണാറുള്ളത്. എന്നാൽ ഹയറിൽ 2 ഇയേഴ്സ് പ്രൊഡക്റ്റ് വാറന്റി ഉണ്ട്. അതുപോലെ തന്നെ സാംസങ്ങിൽ 20 ഇയേഴ്സ് കംപ്രസർ വാറന്റിയും ഉണ്ട്. അതുപോലെ പഴയ റെഫ്രിജറേറ്റേഴ്സ് മാറ്റി പുതിയതാക്കാൻ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. കൂടാതെ എക്സ്റ്റൻഡഡ് വാറന്റിയും ഉണ്ട്. ചില്ലാക്സ് ഓഫറിന് പുറമെ എക്സ്ട്രാ ക്യാഷ് ബാക്ക് ഓഫറും അവൈലബിൾ ആണ്. അപ്പോൾ ഡബിൾ ഡോർ റെഫ്രിജറേറ്റേഴ്സ് വാങ്ങാൻ പ്ലാൻ ചെയ്യാണോ? ദിസ് ഇസ് ദ ബെസ്റ്റ് ടൈം. പോന്നേക്ക് തൊട്ടടുത്തുള്ള ഗോപു നന്ദില ജി മാർട്ടിലേക്ക്. ഗോപു നന്ദില ജി മാർട്ട് ചില്ലാക്സ് ഓഫർ.